രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ Krishna Krishna Hare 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 Ram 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 Hare Krishna Hare Krishna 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 Hare Hare Ram Ram Hare Krishna Hare Krishna Hare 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 Rama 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 Hare Krishna Prabhu Pranam ചെറിയ സിഗ്നലിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പൊ ചിലപ്പോ ഞാൻ വീഡിയോ ഓഫ് ചെയ്യും. ഹരേഷ്ണ ചെറിയ ഞാൻ നാട്ടിലെത്തി, അപ്പൊ ചെറിയ സിഗ്നലിന്റെ ചെറിയ ഇഷ്യൂസ് വരുന്നുണ്ട്. ഓക്കെ, ട്രൈ ചെയ്യാൻ എന്തെങ്കിലും കേൾക്കുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേഷ്ണ ഒരു സെക്കൻഡ് കേട്ടാ. സിഗ്നല് ചെറിയ മൊബൈലിൽ നിന്ന് എടുക്കണ കാരണം കൊണ്ടേ നാട്ടില് കുറച്ച് ദിവസം ഉള്ളു, അത് കാരണം കൊണ്ട് സ്ലോ ആയി. പിന്നെ ഡിസ്റ്റർബൻസ് ചെയ്യുമ്പോൾ പറയണം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മുഖം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൈരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ
സ്റ്റക്കായി പോയി പ്രഭു. വീഡിയോ അങ്ങ് ഓഫ് ചെയ്താൽ മതി പ്രഭു, അന്നേരം കിട്ടും. അല്ലേ? ഹരേ കൃഷ്ണ. സിഗ്നല് രേഷ്ണ രേഷ്ണ സിഗ്നലില് ചെറിയ ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. നോക്കട്ടെ. ഓക്കെ, നമ്മൾ ഇന്നലെ എത്ര പേരെ എടുത്തെന്ന് ഓർമ്മയുണ്ടോ? 45, സ്ലൈഡ് 45. സ്ലൈഡ് 45 അല്ലേ രേഷ്ണ? 21ാമത്തെ ശ്ലോകം. അല്ലേ 21 അല്ലേ? 21ാമത്തെ തുടങ്ങണോ? 21 കഴിഞ്ഞു അല്ലേ? 21 22 കഴിഞ്ഞെന്തോ. കഴിഞ്ഞു. 21 കഴിഞ്ഞ് നമ്മൾ 22ാമത്തത് തുടങ്ങണം അല്ലേ? നെറ്റിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. മൊബൈലിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. വീഡിയോ ഓഫ് ചെയ്താൽ ചിലപ്പോൾ ശരിയാവും. പ്രഭുവില് പറഞ്ഞില്ലേ 2-3 ദിവസത്തേക്കായോണ്ടേ മൊബൈലിൽ നിന്ന് എടുക്കുമെന്ന്. അതുകൊണ്ടാണെന്ന്. കുറെ പേരൊന്ന് വീഡിയോ ഓണാക്കത്ത്. കുറച്ചു നേരമെങ്കിലും ഫോൺ ആക്കണം എന്നൊക്കെ റൂൾ ഉണ്ടായിരുന്നാണ്. എല്ലാവരും കണ്ടിന്യൂസ് ഓഫാണ് കേട്ടോ. മോണിറ്ററിംഗ് 75% മണിക്കൂറെങ്കിലും ഓണാക്കണമെന്ന് അല്ലേ? 3/4 മണിക്കൂറെങ്കിലും ഓണാക്കണമെന്നാ അന്ന് പറഞ്ഞു. കുറഞ്ഞത്. കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോവാ മാതാജി. ഒന്നും ശരിയില്ല ഇപ്പൊ കൊറേ ആയിട്ട്. ചിലർക്കൊക്കെ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട് മാതാജി, അതുകൊണ്ടായിരിക്കും. കുറെ പേർക്കുണ്ട് നെറ്റിന്റെ ഇഷ്യൂ. രാവിലെ ഭാഗവത ക്ലാസ്സിൽ മാതാജി പറഞ്ഞു കേട്ടോ, മണിഭൂഷിത മാതാജി. മണിഭൂഷിത മാതാജി നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, എല്ലാവിടെയും ഉണ്ട് പറഞ്ഞു. കാലാവസ്ഥ ശരിയില്ല. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇസ്കോണിലാ ഉള്ളത് കേട്ടോ മാതാജി, മാംഗ്ലൂര്. മാംഗ്ലൂർ ഇസ്കോണിലാണല്ലോ. അതെ, മംഗലാപുരത്ത്. ആരൊക്കെ ഉണ്ട്? ഞാനും എന്റെ ഒരു സുഹൃത്ത് മാതാജിയും കൂടിയിട്ട് വന്നു. ഇന്ന് രാവിലെ എത്തി. 6:30 ഇവിടെ എത്തി. പിന്നെ ഉച്ചക്കലത്തെ ആരതി കണ്ടു. പിന്നെ കുറച്ച് സേവകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കുക ഞങ്ങള്. എത്ര ദിവസം അവിടെ ഉണ്ട്? നാളെ വൈകിട്ട് പോകും. എന്ത് തോന്നി അങ്ങനെ? ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ മാതാജി. അയ്യോ, പെട്ടെന്ന് തീരുമാനം. പെട്ടെന്ന് പോണോന്ന് തോന്നി അല്ലേ മാതാജി? അതെ. നാമകൃഷ്ണ പ്രഭുവിനെ കണ്ട? നാമകൃഷ്ണ പ്രഭുവിനെ കണ്ട? പ്രഭുവിനെ കണ്ട? പ്രഭുവിനെയാണ് ഞങ്ങൾക്ക് ഇവിടെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെ,
ശരി. ഒന്ന് കേട്ടൂടാ. കേക്കാൻ വയ്യ ഒന്ന് കേക്കാൻ വയ്യ കവിത മാതാജി കേക്കാൻ വയ്യ. കവിത മാതാജി ഒന്ന് കേട്ടൂടാ. ആണോ? ആണോ? വേണമെങ്കിലും ഒന്ന് കവിത മാതാജി ആദ്യമായിട്ടല്ലേ പോണേ? അതെ ആദ്യമായിട്ട് മാതാജി ഉണ്ട് എന്റെ കൂടെ. പ്രഭു എന്താ കേറാത്തത്? അർച്ചന മാതാജി ഉണ്ട്. അർച്ചന മാതാജി ഉണ്ട്. ഓ, അർച്ചന സുനിൽ അല്ലേ? അതെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു മാതാജി. കുട്ടികള് നന്നായിട്ടാ അത് പോണം. മാത്രം. ഓ, ഇത് ഭയങ്കര സന്തോഷമായി മാതാജി. എന്താ ആള് കുറവാണല്ലോ? അതായത് ലൈവ് അല്ലേ? ചൂടായിട്ടാണ് എല്ലാവരും ലൈവ് ഓണല്ലേ? ഓ, എന്തായാലും സന്തോഷായി. നമ്മുടെ ടെമ്പിള് കാണുന്നത് ഒരു സന്തോഷമാണ്. അത് നാമധിഷ്ഠ പ്രഭുവിനെ കാണുന്നത് ഒരു സന്തോഷമാണ്. സ്വന്തം മാതാജി ഓർക്കണ്ട നമ്മളെല്ലാരോടൊപ്പം ഞാൻ ലൈവ് ആയിട്ടാ മാതാജി മിണ്ടാതിരുന്നേ. കിടപ്പും ലൈവ് ചെയ്തില്ലേ? അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നത്. ലൈവ് ഓഫ് എങ്ങനെ ചെയ്യാ? അതുകൊണ്ടാ ഞാൻ ഒന്നും അനങ്ങാതിരുന്നത്. എല്ലാം അതിനകത്ത് വരത്തില്ലേ വർത്താൻ? അല്ല, പ്രഭുവിന് കേറാൻ പറ്റില്ലാന്ന്. ആന്നോ? അയ്യോ, അതൊക്കെ ഓഫ് ചെയ്യാൻ പറ്റത്തില്ലേ? അയ്യോ, അത് നോക്കട്ടെ, എനിക്കറിയില്ല അതിന്റെ മെത്തഡ്. നമുക്ക് പോസ്റ്റ് ആയിട്ട് പറ്റുമായിരിക്കും. പ്രഭുവിനെ ഞാൻ വിളിക്കണം ഒന്നുകൂടി. പോസ്റ്റിന് പറ്റുമല്ലോ. ലോകം ചെല്ല മാതാജി. ലൈവ് ഓഫ് ചെയ്യട്ടെ. പ്രഭുവിന് കയറാൻ പറ്റുന്നില്ലേ? അത് കാരണം ഇന്ന് ക്ലാസ് എടുക്കണില്ലേ? മൺഡേ എടുക്കാന്ന്. അപ്പൊ ലൈവ് അങ്ങ് ഓഫ് ചെയ്യണ്ടേ? പ്രോബ്ലംസ് ഉണ്ട് ഇവിടെ വന്നിട്ട്. ലൈവ് ഓഫ് ചെയ്യാം. പ്രഭുവിന് നെറ്റ് കിട്ടുന്നില്ല, മൊബൈലിൽ നിന്ന് എടുക്കുവാണ്ട് കിട്ടത്തില്ല. അതാ നമുക്ക് റേഞ്ച് കിട്ടത്തില്ലായിരിക്കും. കുട്ടികളുണ്ട്, കുട്ടികളോട് പറഞ്ഞാൽ അവര് ചെയ്തു തരും.